കർത്താവിനാലേറെ സ്നേഹമുള്ളവരെ, വചനവയലിലെ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 3:18 മുതലുള്ള തിരുവചനങ്ങൾ. മണ്ണ് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും, വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. മനുഷ്യന് കൊടുക്കുന്ന, പ്രത്യേകിച്ച് ആദത്തിന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ശിക്ഷ അവൻ മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും എന്നുള്ളതാണ്. അപ്പോൾ പാപം ചെയ്തു കഴിഞ്ഞതോടുകൂടി മനുഷ്യൻ ഭൂമിയിൽ മർത്യനായി മാറുകയും അവൻ്റെ അമർത്യത ഭൂമിയിൽ നഷ്ടപ്പെടുകയും ചെയ്തു. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെയും നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. അപ്പോൾ എല്ലാം നൽകപ്പെട്ടിരുന്ന ഒരവസ്ഥയിൽ നിന്ന് എല്ലാം നേടിയെടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവൻ മാറ്റപ്പെട്ടു. അപ്പോൾ ആദം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവൻ എന്നാണ്. മണ്ണിൽ നിന്ന് ദൈവത്തിങ്കലേക്ക് എടുക്കപ്പെട്ടവൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മണ്ണിൽ നിന്ന് മണ്ണിലേക്ക് തന്നെ പോകേണ്ടവൻ എന്നൊരു തലത്തിലേക്ക് മനുഷ്യൻ്റെ പാപം അവനെ കൊണ്ടെത്തിച്ചു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ ദൈവം എത്രമാത്രം കരുതലോടും വാത്സല്യത്തോടും വിശിഷ്ടവുമായ സ്ഥാനത്തോടും കൂടിയാണ് അവനെ പരിഗണിച്ചത് എന്നുള്ളതാണ് നാം പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എടുക്കപ്പെട്ട അവൻ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്ന ഒരലിഖിതമായ നിയമം വന്നു ചേർന്നു. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്കറിയാം, മനുഷ്യരെല്ലാവരും കഷ്ടപ്പെടുന്നതും നെട്ടോട്ടമോടുന്നതും ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടിയാണ്. ജീവസന്ധാരണത്തിനുള്ള മാർഗങ്ങൾ അധ്വാനത്തിൽ നിക്ഷേപിക്കപ്പെട്ടു. അപ്പോൾ നന്നായി അധ്വാനിക്കുന്നവർക്ക് നന്നായി ഭക്ഷിക്കാമെന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. അപ്പോൾ മനുഷ്യൻ്റെ അധ്വാനത്തെ ദൈവം കൂടുതൽ അരക്കിട്ടുറപ്പിച്ചു. അതുവരെ ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ കരങ്ങളാൽ ദൈവം കനിഞ്ഞ് ഏദൻ തോട്ടം പോലെയുള്ള ഒരു സൗഭാഗ്യത്തിലേക്ക് മനുഷ്യനെ വളർത്തി എങ്കിലും പാപം ചെയ്തതോടുകൂടി ദൈവം അവനെ അവിടെ നിന്ന് നീക്കിക്കളഞ്ഞു. തൻ്റെ ഹൃദയത്തിലുള്ള ഒരു സ്ഥാനത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ദൈവം അവനെ നീക്കിയത്. മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ തിരികെ ചേരും. അപ്പോൾ പൊടിയിൽ നിന്ന് എടുക്കപ്പെട്ടു എങ്കിലും ദൈവം അവന് നൽകിയ രാജകീയ സ്ഥാനം അത് നഷ്ടപ്പെടുകയും വീണ്ടും അവനൊരു പൊടിയാണ് എന്നൊരു ചിന്തയിലേക്ക് അവൻ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ അഹങ്കാരത്തിന് ദൈവം നൽകിയ ശിക്ഷ. അഹങ്കാരികളെ ദൈവം ചിതറിക്കുമെന്ന വചനം വളരെ ഈ കാര്യത്തിൽ സത്യമായി വരികയാണ്. അപ്പോൾ അഹങ്കാരത്തിൻ്റെ മേഖലകളെ ദൈവം ചിന്തിക്കും. അതായത് അഹങ്കാരമുള്ളത് കൊണ്ടാണ് ദൈവം പറഞ്ഞിട്ടും തങ്ങൾക്ക് ഇത് കഴിച്ചാൽ, ഇത് ചെയ്താൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ളൊരു മിഥ്യാധാരണ അവരുടെ ബോധമണ്ഡലങ്ങളിൽ ഉണ്ടായത്. അപ്പോൾ അതാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടത്. ആ ദൈവ ചിന്ത അവർക്ക് നഷ്ടപ്പെട്ടു. അതാണ് യഥാർത്ഥത്തിൽ അഹങ്കാരം. മനുഷ്യൻ്റെ ബോധമണ്ഡലങ്ങളിലുള്ള എല്ലാ ചിന്തകളിലും അഹങ്കാരം കടന്നു വരുന്നതോടുകൂടിയാണ് ദൈവവുമായിട്ടുള്ളൊരു ബന്ധം അവന് നഷ്ടപ്പെടുന്നത്. ആ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കുവാനും നാം ആരായിരിക്കണം അല്ലെങ്കിൽ ആരായിരുന്നു എന്നുള്ളൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കുന്നതും വളരെ നല്ലതാണ്. കർത്താവ് നമ്മുടെ ദിവസത്തെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവം ആദർശിച്ചു.